മോംസ് ജേർണലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കുട്ടികളിലെ വരണ്ട ചുമ, നീണ്ടു നിൽക്കുന്ന ചുമ, രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന ചുമ, അങ്ങനെയുള്ള ഡ്രൈ കഫ് മാറാനായിട്ടുള്ള ഒരു അടിപൊളി ഒറ്റമൂലിയായിട്ടാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു മെഡിസിനാണ്. എത്ര നാൾ നീണ്ടു നിന്ന ചുമയാണെങ്കിലും ഇതൊന്ന് കൊടുത്തു നോക്കിയാൽ മതി, പെട്ടെന്ന് മാറി കിട്ടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെഡിസിനാണ്. അപ്പോൾ സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ആവശ്യമുള്ളതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് അയമോദകമാണ്. അയമോദകത്തിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ആരെങ്കിലും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ ചെറിയ ജീരകത്തിൻ്റെ പോലെ ആയിരിക്കും. ഇതിനൊരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. ശ്വാസകോശത്തിലേക്കുള്ള വായുപ്രവാഹം ഉണ്ടല്ലോ, ആ എയർ ഫ്ലോ ഇമ്പ്രൂവ് ചെയ്യാൻ ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ല ഒരു മെഡിസിനാണ് നമ്മുടെ അയമോദകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൈൽഡായിട്ടുള്ള ആസ്തമയ്ക്കൊക്കെ ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് അയമോദകം. അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തിന് ഇതുപോലെ തന്നെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇതിൽ നമ്മുടെ മെഡിസിനിൽ എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ആൻറ്റി ആസ്തമ പ്രോപ്പർട്ടീസാണ്. എന്ന് വെച്ചാൽ ആസ്തമ വരാതിരിക്കാനും ആസ്തമയുള്ളവർക്ക് നല്ലൊരു റിലീഫ് ആവാനൊക്കെയുള്ള നല്ലൊരു മെഡിസിനാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. ഇനി എടുത്തിരിക്കുന്നത് ബ്ലാക്ക് പേപ്പറാണ്, കുരുമുളക്, നല്ല കറുത്ത കുരുമുളകാണ് എടുത്തേക്കുന്നത്. കുരുമുളക് എന്ന് പറയുന്നത് നെഞ്ചിൽ കെട്ടിയ കഫം അലിയിച്ച് കളയാനുള്ള ഒരു ബെസ്റ്റ് മെഡിസിനാണ് ബ്ലാക്ക് പേപ്പർ എന്ന് പറയുന്നത്. ഇനി ഞാനൊരു ചെറിയ പീസ് ചുക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്ന ചുക്ക് എന്താണെന്ന് അറിയാത്തവർക്ക് ഇത് നമ്മുടെ ഇഞ്ചി ഉണക്കിയ തന്നെയാണ് ചുക്ക് എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് കൽക്കണ്ടം എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാനിൽ വെള്ളം ഒട്ടും പാടില്ല, ഫുള്ള് ഡ്രൈ പാനാണ്. പാൻ ചൂടാവുമ്പോൾ നമ്മൾ കരിഞ്ജീരകവും അയമോദകവും കൂടെ ഡ്രൈ ജിഞ്ചറും കൂടെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ഫ്രൈ ചെയ്യാൻ പോവാണ്. ഒന്ന് ജസ്റ്റ് പാനിലിട്ട് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ പോവാണ്. നന്നായിട്ട് റോസ്റ്റ് ചെയ്യൊന്നും വേണ്ട, പക്ഷെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് അതിൻ്റെ ആ ഒരു മണവും അതിൻ്റെ ഒരു ഗുണവും ഒക്കെ ഒന്ന് കൂടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ എവിടെയും അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഈ മെഡിസിൻസ് ഒക്കെ വിൽക്കുന്ന ആയുർവേദ മരുന്നുകളൊക്കെ വിൽക്കുന്ന കടയിൽ, അത് കോട്ടയ്ക്കൽ ആയുർവേദശാലയൊക്കെ അടുത്തുണ്ടെങ്കിൽ അതിലും കാണും. ഇതെല്ലാം ഈസിലി അവൈലബിൾ, എവിടെയും ചോദിച്ചാൽ കിട്ടുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. അയമോദകവും കരിഞ്ജീരകവും ഒക്കെ ഇനി ഇൻ കേസ് ഇഫ് കടയിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ ഇതെല്ലാം ഓൺലൈൻ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഇത് ചൂടായി വരുമ്പോൾ ഇപ്പോൾ തന്നെ നല്ലൊരു മണം ഇങ്ങനെ വരുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇനി നമുക്ക് ലാസ്റ്റുള്ള പേപ്പർ ഒന്ന് ആഡ് ചെയ്യും. കുരുമുളക് ആഡ് ചെയ്യാണ്. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ചെയ്താൽ മതി. ഇത് കുരുമുളക് അങ്ങനെ റോസ്റ്റാക്കി എടുക്കുകയൊന്നും വേണ്ട. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചൂടിൽ തന്നെ വെച്ച് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി കുറച്ച് നേരം അതിൻ്റെ ചൂടാറാൻ വേണ്ടി വെക്കാം നമുക്ക്. അപ്പോൾ ഇനി ചെയ്യാനുള്ളത്, ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ, നന്നായിട്ട് തണുക്കുകയൊന്നും വേണ്ട, ആ ചൂടൊന്ന് ആറി കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാൻ പോവാണ്. പൊടിച്ചെടുക്കാൻ ഇതിൻ്റെ കൂടെ അപ്പോഴാണ് ആ സമയത്ത് നമ്മൾ കൽക്കണ്ടം ചേർക്കുക. ഈ കൽക്കണ്ടം നമ്മൾ പനങ്കൽക്കണ്ടം ഒക്കെ ഉണ്ടെങ്കിൽ ഇതിലൂടെ നല്ലതാണ്, അതാണെങ്കിലും ചേർക്കാം. പക്ഷേ ഷുഗർ ചേർക്കരുത്, ഷുഗർ ഒട്ടും നല്ലതല്ല. പഞ്ചസാരയില്ലേ നമ്മൾ വാങ്ങിക്കുന്ന പഞ്ചസാര ചേർക്കണ്ട, അത് അത്ര നല്ലതല്ല. പനങ്കൽക്കണ്ടം ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. എൻ്റെ ഇപ്പം ഈ കൽക്കണ്ടമാണ് ഇരിക്കുന്നത്, അപ്പോൾ അത് കാരണം ഞാനത് ആഡ് ചെയ്യാൻ പോവാണ്. അത് കുട്ടികൾക്കാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി കൂടുതൽ കൽക്കണ്ടം ഇടാം, കാരണം അവർക്ക് ഒട്ടും മധുരം ഇല്ലെങ്കിൽ അവരത് കഴിക്കില്ല. മുതിർന്നവർക്കാണെങ്കിൽ കൽക്കണ്ടത്തിൻ്റെ അളവ് നന്നായിട്ട് കുറയ്ക്കാം. ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി മാത്രം കൽക്കണ്ടം ആഡ് ചെയ്താൽ മതി. അതൊക്കെ നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഈ നല്ലൊരു പ്ലാസ്റ്റിക്കിൽ ഇട്ട് വെക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് ഗ്ലാസിൻ്റെ എന്തെങ്കിലും ഒരു കുപ്പിയിൽ ഇട്ട് വെക്കുന്നതാണ്. ഇത് ഒത്തിരി നാളിരിക്കും, 1 മാസം 2 മാസം വരെയൊക്കെ ഇരിക്കും, കേടുകൂടാതെ ഇരിക്കും. ആ ഗ്ലാസ്സിൽ നമ്മൾ എടുക്കുന്ന പാത്രത്തിൽ ഒട്ടും മോയ്സ്ചർ ഒട്ടും
വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഇല്ലാതെ നോക്കണം. അങ്ങനെയാണെങ്കിൽ അത് കേടുവരും, കട്ട പിടിക്കും. അപ്പോൾ നല്ലോണം ഡ്രൈ ആയിട്ട് തുടച്ചെടുക്കുന്ന ഒരു കുപ്പിക്കകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് എത്ര നാൾ വേണമെങ്കിലും വെക്കാം. എപ്പോൾ രാത്രിയിലൊക്കെ കുട്ടികൾക്ക് കണ്ടിന്യൂസ് കഫൊക്കെ ഉണ്ടാകുമ്പോൾ, ചുമയൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഒരു സ്പൂൺ കൊടുത്താൽ മതി, പെട്ടെന്ന് ചുമ നിൽക്കും. അത്രയ്ക്ക് ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എഫക്റ്റീവ് ആയിട്ടുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യാം. നമ്മുടെ അതുപോലെ തന്നെ വേറെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തതൊക്കെ കണ്ടു നോക്കുക. ഇതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്, അവരുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കൊക്കെയുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.